ഇപ്പോൾ മുണ്ടക്കയിൽ നിന്ന് മാർഷൽ വി സെബാസ്റ്റ്യൻ ചേർന്ന് മുണ്ടക്കൈ ടോപ്പിലാണ് മാർഷൽ ഉള്ളത്. മാർഷൽ, തെരച്ചിൽ അവിടെ എങ്ങനെ പുരോഗമിക്കുന്നു? മൂർത്തി, നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലറിയാം, ഒരു ഇറ്റാച്ചിയിൽ പരിശോധന നടക്കുകയാണ് മുണ്ടക്കൈ ടോപ്പില്. ഇന്നലെയും ഇവിടെ പരിശോധന നടത്തിയതാണ്. എന്നാൽ ഇന്ന് അടഞ്ഞു കിടക്കുന്ന വീടുകൾ, അതോടൊപ്പം തന്നെ അതിന്റെ പരിസര പ്രദേശങ്ങൾ എന്നിവയിൽ ആണ് പ്രധാനമായും പരിശോധന നടത്തുക. ഒപ്പം ഇതിന് താഴ്വെക്കത്തേക്ക്, അതായത് ഇന്നലെ തെർമൽ പരിശോധന നടക്കുന്ന സമയത്ത് സംശയം തോന്നിയിട്ടുള്ള പ്രദേശത്ത് വീണ്ടും പരിശോധന നടത്താൻ വേണ്ടി അവർ ഇന്നലെ രാത്രിയായതുകൊണ്ട് പരിശോധന പൂർത്തീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇന്നും അത് പരിശോധിക്കുന്നുണ്ട്. ഇന്നലത്തെ ഈ നാല് സംഘങ്ങളായി തിരിഞ്ഞുള്ള പരിശോധനയാണ് നടക്കുന്നത്. അതായത് മുണ്ടക്കൈ ടോപ്പിൽ നമുക്ക് നമ്മുടെ ഹെലികാർ മിഷൻ വേണമെങ്കിൽ കാണാം. ആ ഇതിന്റെ ഉത്ഭവ സ്ഥാനം അവിടത്തേക്ക് രണ്ട് ടീം പോയിട്ടുണ്ട്. അവിടെ മുതലാണ് പരിശോധന നടക്കുന്നത്. ഇനിയും ഇവ മിലിറ്ററിയുടെ ഒരു ഭാഗം കേണൽ ലെഫ്റ്റനന്റ് മോഹൻലാൽ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം വന്നതിന് ശേഷം ഇവർ നാല് വിഭാഗം ടീമിട്ട് വീണ്ടും പരിശോധന ആരംഭിക്കും. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ നമുക്കറിയാം, ആ ഒരു പ്രദേശത്തെ, ആ മലയുടെ ആ പ്രദേശം മുഴുവൻ തന്നെ പൂർണ്ണമായും പോയിരിക്കുകയാണ്. ആ പ്രദേശമാണ് ഇപ്പോൾ ഇവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിര സംഘങ്ങളായിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ കഡാവർ ഡോഗ്സും, ഡിക്സി എന്ന കഡാവർ ഡോഗാണ്, സെർച്ച് ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിലുള്ള ഡോഗ്, അതുമാണ് ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും ഇത്തരം സ്ഥലങ്ങളിൽ ഓരോ ഇഞ്ചും വിടാതെയുള്ള പരിശോധന നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഇതുവരെയുള്ള പരിശോധനയിൽ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ശേഷിപ്പുകളൊക്കെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? മൃതദേഹമോ അല്ലെങ്കിൽ അവശിഷ്ടമോ അങ്ങനെ എന്തെങ്കിലും? ഇതുവരെയുള്ള പരിശോധന, അതായത് മുണ്ടക്കൈ ഭാഗത്തും പുഞ്ചിരി മട്ടത്തും പരിശോധനയാണ് നടന്നത്. ആ രണ്ട് പരിശോധനകളിലും ഇതുവരെ അത്തരം ഒരു കണ്ടെത്തൽ ഉണ്ടായിട്ടില്ല. എങ്കിലും ഇവർ ഈ പരിശോധന അവസാനിപ്പിക്കുന്നില്ല, കാരണം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണ് പറഞ്ഞത്. ഇന്ന് മുഴുവൻ ഈ പരിശോധന ഉണ്ടാകും. ഇതിന് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ മുതലാണ് മുണ്ടക്കൈ പരിസര പ്രദേശത്ത് കൂടുതൽ പേർക്ക് എത്തി ഈ പരിശോധന നടത്താൻ വേണ്ടി സാധിച്ചത്. കാരണം ബേലിപ്പാലം പ്രവർത്തനക്ഷമമായതിനു ശേഷമുള്ള പരിശോധനയാണ് അവിടെ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ പുതിയ പരിശോധന വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടഞ്ഞു കിടക്കുന്ന വീടുകളിലെല്ലാം തന്നെ കയറി ഇവർ പരിശോധന നടത്തുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കാണാം, ആ ദൃശ്യങ്ങൾ കാണാം. അടഞ്ഞു കിടക്കുന്ന വീടുകളിലേക്ക് ഇവരെത്തുന്നത് ഉദ്യോഗസ്ഥരെത്തി, മിലിറ്ററി ഉദ്യോഗസ്ഥർ അടഞ്ഞു കിടക്കുന്ന വീടുകളിലെത്തി പരിശോധന നടത്തുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഈ മലയടിവാരത്തിലെ പല വീടുകളിലും ഇങ്ങനെ പരിശോധന നടത്തേണ്ടതുണ്ട്. അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ അവിടെയും വീടുകൾ ഉണ്ടായിരുന്നു, അത് കൂറ്റൻ മരങ്ങൾ അടിച്ച് തകർന്നു പോയതാണ്. അതോടൊപ്പം തന്നെ തകരാതെ കിടക്കുന്ന, ഭാഗികമായി തകർന്നതുമായിട്ടുള്ള വീടുകളിൽ ഇവർ പരിശോധന നടത്തിക്കൊണ്ട് ഏതെങ്കിലും മുറികളിലോ അല്ലാതെയോ മറ്റോ നേരത്തെ മൂത്തി ചോദിച്ച പോലെ ഹൃദയത്തിന് അവശിഷ്ടമെങ്കിലും ഉണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന തുടരും. ഇനിയും ഈ പരിശോധന സംബന്ധിച്ച്, അതായത് ഇരുട്ട് വീടിനു മുമ്പ് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ജാഗ്രതയോടുകൂടി ദ്രുതഗതിയിലുള്ള സമഗ്രമായ പരിശോധന ഈ മേഖലയിൽ മുഴുവൻ നടത്തുമെന്നാണ് മിലിറ്ററി അറിയിച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പല സംഘങ്ങളായി തിരിഞ്ഞു ഈ മലയുടെ അടിവാരം മുഴുവൻ പൂർണ്ണമായി പരിശോധിക്കുന്നത്. ഒപ്പം വനത്തിലും പരിശോധന നടത്തുന്നുണ്ട്. വനത്തിന് പരിശോധന നടത്തുവാൻ വേണ്ടി വേറൊരു സംഘത്തെയും അയച്ചിട്ടുണ്ട്. അത് നാട്ടുകാരുടെയും പുറത്തുകാരുടെയും സഹായത്തോടെയാണ് ആ സംഘം പോകുന്നത്. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സജീവമായ രീതിയിൽ എല്ലാ മേഖലകളിലും ഇവർ കടന്നിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ശക്തമായ പരിശോധനയിൽ കൂടി ഏതെങ്കിലും അവശേഷിപ്പുകളുണ്ടെങ്കിൽ അവ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർഷൽ, ഈ പ്രത്യേക പരിശീലനം സിദ്ധിച്ച കഡാവർ നായകൾ പോയിന്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണോ ഈ തെരച്ചിൽ നടക്കുക? ഈ തെരച്ചിലിന്റെ ഒരു പ്രക്രിയ അങ്ങനെയാണോ? തീർച്ചയായിട്ടും, കാരണം മനുഷ്യർക്ക് സാധ്യമാകാത്തത് കഡാവർ ഡോഗ്സിന് സാധ്യമാകുന്നുള്ളതാണ്. രണ്ട് കഡാവർ ഡോഗ്സ് ഇപ്പോൾ ഈ ഞാനുള്ള സംഘത്തിന്റെ കൂടെ ഉണ്ട്. ഒന്ന് ഡിക്സി എന്ന് പറയുന്ന ഡോഗാണ്, അത് സെർച്ച് ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിൽപ്പെട്ട ഡോഗാണ്, അത് പരിശോധനയ്ക്ക് നേതൃത്വം കൊടുക്കും. ഒപ്പം മായ എന്ന് പറയുന്ന ബെൽജിയം ഡോഗ് ഉണ്ട്, അത് സ്നീഫർ ഡോഗാണ്. പ്രത്യേക പരിശോധന ലഭിച്ച സ്നീഫർ ഡോഗ് മനുഷ്യന്റെ രക്തത്തിന്റെ അംശമോ അതല്ലെങ്കിൽ പല്ലിന്റെ അംശമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തുക എന്നുള്ള പരിശോധന ലഭിച്ച ഡോഗാണ്. ഇതുങ്ങളുമായി ആണ് ആദ്യം ഇറങ്ങുന്നത്. ഇത്തരം ഡോഗ്സ് ഈ മേഖലകളിൽ പരിശോധന നടത്തുക, അതായത് ചെളി മൂടി വളരെ ദുഷ്കരമായ രീതിയിലാണ്, മനുഷ്യ സാധ്യമല്ല, നമുക്കിത് കണ്ടാൽ മനസ്സിലാകില്ല ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും അവശേഷിപ്പുകളുണ്ടോ എന്ന്. എന്നാൽ ഡോഗ്സ് വളരെ പെട്ടെന്ന് തന്നെ അവിടെ സ്മെല്ല് ചെയ്തുകൊണ്ട് അവിടെ സിഗ്നൽ തരുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നിടത്താണ് പരിശോധന നടത്തുന്നത്. അങ്ങനെ രണ്ടു മൂന്നിടങ്ങളിൽ പരിശോധന നടത്തുമ്പോൾ
മൃഗാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ മായ എന്ന് പറയുന്ന ഡോഗ് സ്നിഫർ ഡോഗ് നൽകിയിട്ടുള്ള സൂചന അടിസ്ഥാനത്തിൽ നൽകിയ പരിശോധനയിലാണ് ഒരു മൃതദേഹം കണ്ടെടുക്കാൻ വേണ്ടി സാധിച്ചത്. ഇതുവരെ 9 മൃതദേഹങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ള സ്ക്വാഡ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതേ രീതിയിലുള്ള പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാർഷലേക്ക് തിരികെ വരാം.